ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു തലശ്ശേരി കിച്ചൺ ടൈം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കടുമാങ്ങൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഞാനിപ്പോൾ ഇതാ ഇത് ചട്ടിയിലാട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാനിതാ മൂന്ന് മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പച്ചമാങ്ങയല്ല, നല്ല പഴുത്ത മാങ്ങയല്ല, ഒരു ഇളം മധുരമുള്ള രീതിയിലുള്ള ആ ഒരു മാങ്ങയാട്ടാ. ഇങ്ങനത്തെ ടൈപ്പ് മാങ്ങനെ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ തന്നെ എടുക്കാൻ നോക്കുക. ഇത് താല്പര്യമില്ല എങ്കിൽ പച്ചമാങ്ങ എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് എണ്ണ ഒഴിക്കാൻ വേണ്ടി നോക്കാം. എന്നിട്ടിതാ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ടിതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു ടൈമിന് നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം രണ്ടല്ലി വെളുത്തുള്ളി കുത്തിയെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഉലുവൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരര ടീസ്പൂൺ ഉലുവ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കുത്തിയിട്ട് പൊടിച്ചതാണ്, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അത് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ വെള്ളം പോരാത്ത പോലെ തോന്നിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ നമ്മളിതിലേക്ക് ഇതാ മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് കുറുകി വരട്ടെ, കുറച്ചൊന്ന് കുറുകി വരുന്നവരെ ഒന്നിങ്ങനെ അടച്ചു വെച്ചെടുക്കാം. പിന്നെ നമ്മൾ ഫസ്റ്റ് വെള്ളം ഒഴിക്കുന്ന ആ ടൈമിന് കുറച്ച് കൂടുതലായിട്ട് തന്നെ വെള്ളം ഒഴിക്കാൻ വേണ്ടി നോക്കാം. കാരണം കുറച്ച് കൂടുതൽ വെള്ളത്തിൽ കിടന്നിട്ട് ഇതൊന്ന് കുറുകി വരുന്ന ടൈമിനാണ് അത് നല്ല ടേസ്റ്റ് ഉണ്ടായി. അതുകൊണ്ട് വെള്ളം ഒഴിക്കുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് കുറച്ച് കൂടുതലായിട്ട് തന്നെ വെള്ളം ഒഴിക്കാം. എങ്ങനെയാ നമുക്കടുത്ത പരിപാടി, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്ന് കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊന്ന് വറുത്ത് വയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഇത് നല്ല വറ്റി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഇതെന്തായാലും ഇരിക്കുന്നതും കുറച്ചും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കടുമാങ്ങ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഹെൽപ്പാവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.